ഹായ്, അടുത്തതായി നിങ്ങളുടെ പ്ലാന്റ് ബ്രീഡിങ്ങിലുള്ള സെക്കൻഡ് ചാപ്റ്ററാണ് പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ. പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദി ട്രാൻസ്ഫർ ഓഫ് ക്രോപ്പ് ലാൻഡ്സ് ഫ്രം ദി പ്ലേസസ് ഓഫ് ദെയർ കൾട്ടിവേഷൻ ടു ന്യൂ ഏരിയാസ് ഓർ ഡിഫറെൻ്റ് ക്ലൈമാറ്റിക് ആൻഡ് എൻവയോൺമെൻറ്റൽ കണ്ടീഷൻ ഇൻ വിച്ച് ദ നെവർ ഗ്രോൺ ബിഫോർ. അതായത് ഒന്നുമില്ല, നമ്മളുടെ നാട്ടിൽ ഇല്ലാത്ത ഒരു പ്ലാന്റിനെ വേറൊരു റീജിയനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇതിനെയാണ് പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതായത് വേറൊരു ക്ലൈമറ്റിലും അതുപോലെ വേറൊരു എൻവയോൺമെൻറ്റൽ കണ്ടീഷനിലും ഗ്രോ ചെയ്യുന്ന ഒരു പ്ലാന്റിനെ ഒരു പുതിയ റീജിയനിലോട്ടേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അതായത് ആ പ്ലാന്റിനെ സംബന്ധിച്ചിടത്തോളം അത് ഇതുവരെ ഗ്രോ ചെയ്യാത്ത ഒരു എൻവയോൺമെൻറ്റിലോട്ടേക്ക് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. In other words, it is the process of introducing exotic crop plants to new areas. അതായത് ഒരു പുതിയ പ്ലാന്റിനെ ഒരു റീജിയനിലോട്ടേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ കൊണ്ടുവരുന്നതിനെയാണ് പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. Carrying of crops from one part of the world to another has always been a major factor of agricultural development all over the world. അതായത് നമ്മുടെ വേൾഡിലെ ഒരു ഭാഗത്തുള്ള ക്രോപ്സിനെ മറ്റൊരു ഭാഗത്തോട്ടേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു മേജർ ഫാക്ടർ തന്നെയാണ് അഗ്രികൾച്ചറൽ ഡെവലപ്മെൻറ്റിലുള്ള. നമുക്കറിയാം പണ്ട് കാലം തൊട്ടേ, അതായത് ഈ ഒരു പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ആൻഷ്യൻ മെത്തേഡ് ഓഫ് ക്രോപ്പ് ഇംപ്രൂവ്മെൻ്റാണ്. അതായത് പണ്ട് മുതലേ ആൾക്കാർ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരുടെ കയ്യിലുള്ള ക്രോപ്സ് അല്ലെങ്കിൽ സീഡ്സും അതുപോലെ ആനിമൽസിനെയും ഒക്കെ മൈഗ്രേറ്റ് ചെയ്യുമ്പം കൂടെ കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെയാണ് ആദ്യത്തെ കാലത്ത് മനുഷ്യർ അവരുടെ തൊട്ടടുത്തുള്ള പ്ലാന്റ്സിനെ കൾട്ടിവേറ്റ് ചെയ്തായിരുന്നു ജീവിക്കുക. പിന്നെ ട്രൈബ്സൊക്കെ ആയിട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഓരോ ട്രൈബുകൾ തമ്മിൽ സീഡ്സൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെയാണ് പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ്റെ ബിഗിനിങ് എന്ന് പറയുന്നത്. ഇനി രണ്ട് ടൈപ്പ് പ്ലാന്റ് ഇൻട്രൊഡക്ഷനാണ് ഉള്ളത്. ഒന്ന് പ്രൈമറി ഇൻട്രൊഡക്ഷൻ ആൻഡ് സെക്കൻഡ് വൺ സെക്കൻഡറി ഇൻട്രൊഡക്ഷൻ. പ്രൈമറി ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ദിസ് ഈസ് ദി ഇൻട്രൊഡക്ഷൻ ഓഫ് പ്ലാന്റ് വെറൈറ്റി ടു ന്യൂ ഏരിയ ഓർ ടു ഡിഫറെൻ്റ് ആഗ്രോ ക്ലൈമറ്റിക് കണ്ടീഷൻ ഫോർ കൾട്ടിവേഷൻ. അതായത് ഒരു പ്ലാന്റിനെ ഒരു പുതിയ ഏരിയയിലോട്ടേക്ക് ഒരു പുതിയ എൻവയോൺമെൻറ്റൽ അല്ലെങ്കിൽ ആഗ്രോ ക്ലൈമറ്റിക് കണ്ടീഷനുള്ള ഒരു സ്ഥലത്തോട്ടേക്ക് കൾട്ടിവേഷന് വേണ്ടി കൊണ്ടുപോകുന്നു വിത്തൗട്ട് ചേഞ്ചിങ് ഇറ്റ്സ് ഒറിജിനൽ ജീനോടൈപ്പ്. അവരുടെ ഒറിജിനൽ ജീനോടൈപ്പ് അല്ലെങ്കിൽ പ്ലാന്റിനൊരു മോഡിഫിക്കേഷനും വരുത്താതെ തന്നെ ഒരു റീജിയനിൽ നിന്ന് വേറൊരു റീജിയനിലോട്ടേക്ക് കൊണ്ടുപോയി അവിടെ കൾട്ടിവേറ്റ് ചെയ്യുക. ഓക്കെ, ഇതിനെയാണ് പ്രൈമറി ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്, വിത്തൗട്ട് ചേഞ്ചിങ് ഇറ്റ്സ് ഒറിജിനൽ ജീനോടൈപ്പ്. The new areas or climatic conditions are ideal for its success. അതായത് നമ്മളിപ്പം ഒരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഈ ഏരിയ ആയിരിക്കും അല്ലെങ്കിൽ ഈ പുതിയ റീജിയൻ ആയിരിക്കും അവരുടെ സക്സസ്സിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ക്ലൈമറ്റിക് കണ്ടീഷന്. അതിന് കുറച്ച് എക്സാമ്പിൾസ് കൊടുക്കുന്നുണ്ട് പ്രൈമറി ഇൻട്രൊഡക്ഷൻ്റെ. അതായത് വീറ്റ് വെറൈറ്റീസ് സച്ച് ആസ് സൊണോറോ 64 ആൻഡ് ലേമ റോജോ ആർ എക്സാമ്പിൾസ് ഓഫ് പ്രൈമറി ഇൻട്രൊഡക്ഷൻസ്. ദീസ് വെറൈറ്റീസ് വെർ ഇൻട്രൊഡ്യൂസ്ഡ് ഫ്രം മെക്സിക്കോ ടു ഇന്ത്യ ആൻഡ് റിലീസ്ഡ് ഡയറക്ട്ലി ഫോർ കമേർഷ്യൽ കൾട്ടിവേഷൻ. അതായത് ഈ സൊണോറോ 64 എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന പ്ലാന്റ് അല്ലായിരുന്നു, അവർ മെക്സിക്കോയിലുണ്ടായിരുന്ന വെറൈറ്റി ആയിരുന്നു. ഈ മെക്സിക്കോ അതായത് അവിടെ വേറൊരു എൻവയോൺമെൻറ്റൽ കണ്ടീഷൻ ആയിരുന്നു, അവിടെ നിന്ന് നമ്മുടെ ഇന്ത്യയിലോട്ടേക്ക് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ആൻഡ് അവരുടെ ജീനോടൈപ്പിലൊന്നും ഒരു ചേഞ്ചസും വരുത്താതെ ഡയറക്റ്റായിട്ട് കമേർഷ്യൽ കൾട്ടിവേഷന് വേണ്ടിയിട്ട് ഫാർമേഴ്സിന് ആ ഒരു ക്രോപ്പിനെ വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ വേറൊരു എക്സാമ്പിളാണ് സെമി ഡോഫ് റൈസ് വെറൈറ്റീസ് ലൈക്ക് തായ്ചുങ് നാറ്റീവ് ഫ്രം തായ്വാൻ, ദെൻ ചൈന 10 ഫ്രം ചൈന,
ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. ദെൻ IR8, IR20 ആൻഡ് IR36 ഫ്രം ഇന്റർനാഷണൽ റൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിലിപ്പീൻസ് ആർ ഓൾസോ എക്സാമ്പിൾസ് ഓഫ് പ്രൈമറി ഇൻട്രൊഡക്ഷൻ. ഇങ്ങനെ പ്രൈമറി ഇൻട്രൊഡ്യൂസ് ചെയ്ത ക്രോപ്പ് ലാൻഡ്സിന് എക്സാമ്പിളാണ് ഇവരൊക്കെ. ഓർക്കുക, അവരുടെ ജീനോടൈപ്പിൽ ഒരു വ്യത്യാസം വരുത്താതെ ആ ഒരു പ്ലാന്റിനെ അങ്ങനെ തന്നെയാണ് ഫാമേഴ്സിന് കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. എനി ഫോറിൻ വെറൈറ്റി ഡയറക്ട്ലി ഇൻട്രൊഡ്യൂസ്ഡ് ഫോർ കമേർഷ്യൽ കൾട്ടിവേഷൻ ഇൻ അനദർ കൺട്രി ഈസ് കോൾഡ് എക്സോട്ടിക് വെറൈറ്റി. എക്സോട്ടിക് വെറൈറ്റി എന്ന് പറയുന്നത് ഒരു ഫോറിൻ വെറൈറ്റി, അതിൽ എന്താ പറയുക, വേറൊരു രാജ്യത്തേക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലെ കമേർഷ്യൽ കൾട്ടിവേഷന് വേണ്ടി കൊടുക്കുന്നതിനെയാണ് എക്സോട്ടിക് വെറൈറ്റി എന്ന് പറയുന്നത്. ദെൻ അടുത്തതാണ് സെക്കൻഡറി ഇൻട്രൊഡക്ഷൻ. പ്രൈമറി ഇൻട്രൊഡക്ഷൻ നമ്മൾ പറഞ്ഞു, അവരുടെ ജീനോ ടൈപ്പിലൊന്നും ഒരു ചേഞ്ചസും വരുത്താതെ ഡയറക്റ്റായിട്ടാണ് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നത്. സെക്കൻഡറി ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദി ഇൻട്രൊഡക്ഷൻ ഓഫ് വൈൽഡ് വെറൈറ്റീസ് ഓർ കൾട്ടിവാസ് ആഫ്റ്റർ സെലക്ഷൻ ഓർ ഹൈബ്രഡൈസേഷൻ ഫോർ റൈസിംഗ് ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് വെറൈറ്റീസ്. അതായത് ഒരു പ്ലാന്റിനെ, അതായത് ഒരു വൈൽഡായിട്ടുള്ള ഒരു വെറൈറ്റീനൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും, എന്നിട്ട് അവരിൽ നിന്ന് സെലക്ട് ചെയ്യും, അവരിൽ നിന്ന് ഏതാണ് സുപ്പീരിയർ ക്വാളിറ്റീസ് ഏതൊക്കെയാണ് എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ പഠിക്കും സെലക്ഷൻ എന്താണെന്നൊക്കെ. ഇങ്ങനെ സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ അവരിൽ നിന്ന് സുപ്പീരിയർ ക്വാളിറ്റീസ് ഉള്ള പ്ലാന്റ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഹൈബ്രഡൈസേഷൻ ഒക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് വെറൈറ്റീസിനെ ഉണ്ടാക്കുന്നതിനെയാണ് സെക്കൻഡറി ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ദ വീറ്റ് വെറൈറ്റീസ് കല്യാൺ സോണ ആൻഡ് സൊനാലിക വർ റിലീസ്ഡ് ആഫ്റ്റർ സെലക്ഷൻ ഫ്രം ദി മെറ്റീരിയൽ റിസീവ്ഡ് ഫ്രം മെക്സിക്കോ. അതായത് ഈ കല്യാൺ സോണ, സൊനാലിക എന്നൊക്കെ പറയുന്നത് വീറ്റ് വെറൈറ്റീസാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഉള്ളതായിരുന്നില്ല, മെക്സിക്കോയിലുള്ളതാണ്. ഈ മെക്സിക്കോയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആ പ്ലാന്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷം അവരിൽ നിന്ന് ഏതൊക്കെയാണ്, ഏത് സുപ്പീരിയർ ക്വാളിറ്റീസ് ഉള്ള പ്ലാന്റ്സിനെ ചെക്ക് സെലക്ട് ചെയ്തതിന് ശേഷമാണ് അവരെ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, ഇതിനെയാണ് സെക്കൻഡറി ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മളുടെ പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ്റെ പേർപ്പസ് എന്തൊക്കെയാണെന്നാണ് നമുക്കറിയാം. നമ്മളൊരു പുതിയ സ്ഥലത്തുനിന്ന് ഒരു പ്ലാന്റിനെ, ഒരു ക്രോപ്പിനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ക്വാളിറ്റീസ് ഉണ്ടാവണം. ഫസ്റ്റ് വണ്ണാണ് എക്കണോമിക് യൂസ് ഇൻ അഗ്രികൾച്ചർ, ഫോറസ്ട്രി, ഇൻഡസ്ട്രി എക്സെട്ര. ന്യൂ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് ഓർ അഗ്രികൾച്ചറൽ ക്രോപ്സ് ആർ ഇൻട്രൊഡ്യൂസ്ഡ് ഫ്രം ഡിഫറെൻ്റ് പ്ലേസസ് ടു ന്യൂ ഏരിയാസ് ഫോർ യൂസ് ആസ് ന്യൂ സോഴ്സസ് ഓഫ് ഫുഡ്, വെജിറ്റബിൾ ഓയിൽ, ഫൈബർ, വുഡ് ഓർ ടിംബർ, ഫ്രൂട്ട് എക്സെട്ര, ഓർ ആസ് ബ്രീഡിംഗ് മെറ്റീരിയൽ ഫോർ ഹൈബ്രഡൈസേഷൻ. ഒന്നെങ്കിൽ നമ്മുടെ ഫുഡിന് വേണ്ടി, അല്ലെങ്കിൽ ഫ്രൂട്ട്, ടിംബർ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഇങ്ങനെ ഒരു പ്ലാന്റിനെ നമ്മുടെ നാട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കിവിടെ എന്തെങ്കിലും ഒരു പുതിയ ഒരു സുപ്പീരിയർ ക്വാളിറ്റിയുള്ള ഒരു ക്രോപ്പിനെ ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള മെറ്റീരിയലായിട്ട്, അതായത് ഹൈബ്രഡൈസേഷനുള്ള മെറ്റീരിയലായിട്ടും ഈ ഒരു പ്ലാന്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ സെക്കൻഡറി ഇൻട്രൊഡക്ഷൻ്റെ കേസിൽ പറഞ്ഞു, ഇങ്ങനെ ഒരു പാരൻ്റ് മെറ്റീരിയലായിട്ടും ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ദെൻ സെക്കൻഡ് വൺ, സ്റ്റഡി ഓഫ് ഒറിജിൻ ആൻഡ് ഇവല്യൂഷൻ. ഒരു പ്ലാന്റിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ ഹെൽപ്സ് ടു സ്റ്റഡി ദി ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ക്രോപ്പ് പ്ലാന്റ്സ് ആൻഡ് ദയർ വൈൽഡ് റിലേറ്റീവ്സ് ഇൻ ഡിഫറെൻറ്റ് ജിയോഗ്രഫിക്കൽ റീജിയൻസ്. ദെൻ തേർഡ് വൺ ആണ് കൺസർവേഷൻ ഓഫ് ജേം പ്ലാസം ആൻഡ് ബയോഡൈവേഴ്സിറ്റി. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻട്രൊഡക്ഷൻ ഓഫ് ക്രോപ്പ് പ്ലാന്റ്സ് ടു ന്യൂ ഏരിയ ഈസ് ഇമ്പോർട്ടൻ്റ് ഫോർ ദി കൺസർവേഷൻ ഓഫ് ജേം പ്ലാസം ആൻഡ് ജനറ്റിക് ഡൈവേഴ്സിറ്റി ആൻഡ് ഓൾസോ ഫോർ ദി
പ്രൊട്ടക്ഷൻ ഓഫ് സെർട്ടൻ സ്പീഷീസ് ഫ്രം എക്സ്റ്റിൻഷൻ. നമ്മളിപ്പം ഈ ഒരു മെക്സിക്കോയിൽ നിന്നൊക്കെ പ്ലാന്റിനെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു നാട്ടിൽ നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സപ്പോസ് ആ നാട്ടിലുള്ള ഈ ഒരു സ്പീഷീസൊക്കെ അവിടെ എന്തെങ്കിലും ഫ്ലഡ് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഡ്രോട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു എൻവയോൺമെൻറ്റൽ കണ്ടീഷൻ വന്ന് എക്സ്റ്റെൻഡ് ആയി പോയാലും അല്ലെങ്കിൽ നശിച്ചു പോയാലും നമ്മുടെ നാട്ടിൽ ആ ഒരു ജേം പ്ലാസം നമ്മൾ കൺസേർവ് ചെയ്യുകയാണ് അല്ലേ. അതായത് അവിടെ നിന്ന് നശിച്ചു പോയാലും ഇവിടെ അത് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എത്രയോ സംഭവിച്ചിട്ടുണ്ട്. ആൻഡമാനിലുള്ള പ്ലാന്റ്സിനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ആൻഡമാനിൽ നിന്ന് ഫ്ലഡ് വന്ന് അത് എക്സ്റ്റെൻഡ് ആയി ഇങ്ങനെയുള്ള കേസസൊക്കെ നടന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇങ്ങനെ ജേം പ്ലാസം അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി കൺസേർവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദെൻ ഫോർത്ത് വണ്ണാണ് എസ്തെറ്റിക് ഇൻട്രസ്റ്റ്. അതായത് ഓർണമെൻ്റൽ പ്ലാന്റ്സിനെ നമ്മൾ നമ്മുടെ നാട്ടിലോട്ടേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇത്രയ്ക്കുമാണ് പർപ്പസ് ഓഫ് പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ.